മൈ ചാനൽ സബ്സ്ക്രൈബ് ചാനൽ. സോ ഗൈസ്, എൻ്റെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതാണ്. മനസ്സിലായി കാണോ? എല്ലാവർക്കും അറിയായിരിക്കും. ഇത് റൂബിക്സ് ക്യൂബാണ്. ഇന്ന് നിങ്ങൾ പഠിപ്പിക്കാനല്ല ഞാൻ പോകുന്നത്. ഞാൻ എൻ്റെ രീതിക്ക് എങ്ങനെയാണ് സോൾവ് ചെയ്യണമെന്നാണ് കാണിച്ചു തരാൻ. സോ ഗൈസ്, ഡു ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. സോ ഈ ക്യൂബ് ഞങ്ങൾ 2-3 ദിവസത്തിന് മുമ്പ് മേടിച്ചാണ് എനിക്ക് ചേട്ടന് കുറേ ക്യൂബ് ഉണ്ട്. സോ ഡു ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നേരെ സോ ഗൈസ്, നമ്മൾ ക്യൂബ് റെഡിയാക്കാൻ പോവാണ്. സോ ഞാൻ സോൾവ് ആക്കി വെച്ചതാണ്. ഞാൻ ഷഫിൾ ചെയ്തു. സോ ഞാൻ ആദ്യം തന്നെ ബ്ലൂ ആണ് എടുക്കുന്നത്. ഗൈസ്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കളർ എടുക്കാം. ഇത് സോൾവ് ആക്കണ വീഡിയോ അടുത്ത വീഡിയോയിൽ ഇടാം. സോൾവ് ആക്കണം എങ്ങനെയാണെന്ന് വെച്ചാൽ അടുത്ത വീഡിയോയിൽ ഇടാം. സോ നമ്മളിത് നേരെ സ്റ്റാർട്ട് ചെയ്യാം. സോ ഗൈസ്, ഞാൻ ഇങ്ങനത്തെ ഒരു പ്ലസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഗ്രീനാണിത്. സോ അതിൻ്റെ ചുറ്റും ബ്ലൂവും വെച്ചൊരു പ്ലസ് ഉണ്ടാക്കണം. സോ ഗൈസ്, അത് കഴിഞ്ഞിട്ട് ഈ ബ്ലൂ ഇതിൻ്റെ ഇവിടെ മഞ്ഞയാണ്. സോ നമ്മൾ നേരെ മഞ്ഞയിലേക്ക് തിരിക്കുകയാണ്. ഇപ്പം മഞ്ഞയിലെത്തിയിട്ടുണ്ട്. ഇനി അത് 2 പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യണം. സോ ഗൈസ്, ഇത് ഞാൻ വെറുതെ പറയണമെന്നാണ്. ഇവിടെ ഈ ബ്ലൂ പ്ലസ് ആക്കണ വരെയാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നുള്ളൂ. ബാക്കിയെല്ലാം അടുത്ത വീഡിയോയിലുണ്ട്. സോ നമ്മളിപ്പോൾ മഞ്ഞ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എല്ലാ കളറും അങ്ങനെയാക്കി കൊടുക്കാം. സോ ഗൈസ്, ഞാൻ ഇവിടെ ബ്ലൂവിൻ്റെ ഒരു പ്ലസ് ഉണ്ടാക്കി. എന്നിട്ട് ഇവിടെ ബ്ലൂവിൻ്റെ ഈ ബ്ലൂവിൻ്റെ താഴത്തേക്ക് ഇങ്ങനെ മഞ്ഞേൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ ഓറഞ്ച്, വൈറ്റ്, റെഡ്. സോ എനിക്ക് എല്ലാത്തിൻ്റെയും കോമ്പിനേഷൻ കിട്ടിയിട്ടുണ്ട്. സോ ഗൈസ്, ഇനി ഞാൻ സ്റ്റെപ്സ് ഒന്നും പറയാൻ മുന്നേ ഇനി നേരെ നമുക്ക് സോൾവ് ചെയ്യാം. സോ ഗൈസ്, കണ്ടോ, നമ്മളിപ്പോൾ ബ്ലൂ സോൾവ് ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം കുറച്ച് ചെയ്യാനുള്ളൂ. സോ പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റുന്ന രീതിക്ക് തീർക്കാം. എനിക്ക് ക്യൂബ് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സോ ഗൈസ്, ഞാനിവിടെ ഒരു ഫിഷ് വറുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാം. ഇങ്ങനെയാണ് ഫിഷ്. നമ്മൾ ഡ്രോയിങ്ങിൽ ചെറുതായി വരയ്ക്കുമ്പോഴേക്കും അങ്ങനെ ഫിഷിന് നമ്മൾ വരയ്ക്കാറുണ്ടോ. സോ ആ സെയിം എക്സാക്ട് ഫിഷാണ്. സോ നമുക്ക് നേരെ സോ ഗൈസ്, നമ്മൾ ഓൾമോസ്റ്റ് സോൾവിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇങ്ങനെയൊക്കെ
സോ കുറച്ച് സ്റ്റെപ്പ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ സോൾവ് ആവും. സോ ഗൈസ് നമുക്ക് ഈ ഗ്രീനും ഓറഞ്ചും ബ്ലൂവും സോൾവ് ആക്കിയിട്ടുണ്ട്. സോ ഇനി നമ്മൾ ഓറഞ്ചിൻ്റെ ഓപ്പോസിറ്റ് പിടിച്ചിട്ടാണ് റെഡാണ് ഓറഞ്ചിൻ്റെ ഓപ്പോസിറ്റ്. തന്നെ എല്ലാ കളറിനും ഓപ്പോസിറ്റ് ഇതുണ്ട്. അത് ഞങ്ങൾക്ക് പാല് തരാൻ വന്ന ചേച്ചിയാണ്. സോ ഞാൻ പെട്ടെന്ന് എടുത്തു. സോ ഗൈസ് നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. സോ ഡു ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.